കഥകളി രംഗത്തെ ആൺകോയമയ്ക്ക് മുന്നിൽ പെൺ കരുത്തിൻ്റെയും പെൺ സൗന്ദര്യത്തിൻ്റെയും വിസ്മയം തീർത്ത് പനമ്പാട് സ്വദേശി വിസ്മയ ബി എ കഥകളി വേഷത്തിൽ ഒന്നാം റാങ്ക് നേടി പനമ്പാട് സ്വദേശി വിസ്മയ കഥകളിയിൽ കാണികളെ വിസ്മയിപ്പിച്ച് പനമ്പാട് സ്വദേശിനി വിസ്മയ വിശ്വനാഥ് കഥകളിയിൽ ഏറെ മുന്നോട്ട് പോവാനാണ് തനിക്ക് താല്പര്യമെന്ന് വിസ്മയ തുറന്നു പറയുന്നു. ആർ വി മ്യൂസിക് ആൻഡ് ഫൈൻ ആർട്സ് കോളേജിൽ നിന്നും ബി എ കഥകളിയിൽ ഒന്നാം റാങ്ക് നേടി നാടിന് അഭിമാനമായിരിക്കുകയാണ് വിസ്മയ. ആൺകുട്ടികൾ മാത്രം അഭ്യസിച്ചിരുന്ന കഥകളി പ്രൊഫഷനായി പഠിക്കാൻ നിരവധി പെൺകുട്ടികളാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നതെന്നും വിസ്മയ പറഞ്ഞു. മോഹിനിയാട്ടത്തിൽ പ്രവേശനം ലഭിക്കാതെ വന്നപ്പോഴാണ് വിസ്മയുടെ കഥകളിയിലേക്കുള്ള വരവ്. ഞാൻ 3 വർഷമായിട്ട് ആർ വി കോളേജിൽ ബി എ കഥകളി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പാസ്ഔട്ടായി. ഇനി എം എ കഥകളി ചെയ്യാൻ വേണ്ടി അഡ്മിഷന് വെയിറ്റ് ചെയ്തിരിക്കുക. ഇങ്ങനൊരു അംഗീകാരം ലഭിക്കും എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു പഠിക്കുന്ന സമയത്ത്? അങ്ങനെ ഫസ്റ്റ് റാങ്ക് കിട്ടും എന്ന് എനിക്കൊരു ഇതുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല മാർക്കിൽ പാസ്സാവണം. കാരണം എൻ്റെ ഒരാളുടെ നിർബന്ധത്തിനാണ് ഞാൻ ഇങ്ങനെ ഒരു കോളേജിൽ പോയത്. ഞാൻ ബി എ ഭരതനാട്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യം അഡ്മിഷൻ എടുത്തത്. പക്ഷേ ഫസ്റ്റ് ഓപ്ഷനായ ബി എ ഭരതനാട്യത്തിൽ എനിക്ക് അഡ്മിഷൻ കിട്ടിയില്ല. സെക്കൻഡ് ഓപ്ഷൻ കഥകളി വെച്ചു, കഥകളിയിൽ കയറി. പിന്നെ ഞാൻ നെക്സ്റ്റ് ഇയർ ആകുമ്പോൾ ഭരതനാട്യത്തിലേക്ക് വീണ്ടും മാറാമെന്നൊരു പ്രതീക്ഷയിലാണ് പോയത്. പക്ഷേ കഥകളി കണ്ടിന്യൂ ചെയ്തപ്പോൾ എനിക്കതിനോട് ഇഷ്ടമായി. പിന്നെ ഞാനത് 3 കൊല്ലം ഡിഗ്രി കോഴ്സായിട്ട് ചെയ്തു. ഇപ്പോൾ ഫസ്റ്റ് റാങ്ക് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഭരതനാട്യത്തോട് ഇഷ്ടപ്പെട്ടാണ് പോയത്. പിന്നെ എനിക്ക് കഥകളിയിലാണ് കിട്ടിയത്. അപ്പോൾ അതിൽ കണ്ടിന്യൂ ചെയ്തു. പിന്നെ ഗേൾസ് പൊതുവേ കുറവാണ് കഥകളിയിൽ. ഇപ്പോഴാണ് അതൊക്കെ ആയി വരുന്നത്. അപ്പോൾ എനിക്കും ആ ഒരു ഫീൽഡിലേക്ക് പോകാനൊരു ആഗ്രഹം. ഇപ്പോൾ ഈ ഒരു അംഗീകാരത്തിലേക്ക് എത്തുമ്പോൾ ആരോടാണ് ഒരു കടപ്പാട് പറയാനുള്ളത്? ഏറ്റവും വലിയ കടപ്പാട് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ അടുത്ത് തന്നെയാണ്. കാരണം എൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് അവരെന്നെ ഈ കോഴ്സിന് വിട്ടത്. പിന്നെ രാത്രിയൊക്കെ ഞങ്ങൾക്ക് പ്രോഗ്രാം ഉണ്ടാവാറ് കഥകളിയൊക്കെ അല്ലേ. അപ്പോൾ കോളേജിൽ നിന്ന് പിള്ളേരെ കൂടി സാറന്മാരുടെ കൂടി ഒറ്റയ്ക്ക് വിടാൻ അച്ഛൻ്റെയും അമ്മയുടെയും ധൈര്യമാണ്. എനിക്ക് ഏറ്റവും കടപ്പാട് അവരോട് തന്നെയാണ്, എന്നെ ധൈര്യത്തിൽ മറ്റുള്ളവരെ കൂടെ വിടാൻ സമ്മതിക്കുന്നതിൽ. ഈ ചുട്ടി കുത്തിയിട്ട് അങ്ങനെ വേഷത്തിലൊക്കെ ഇവർ കണ്ടിട്ടുണ്ടോ അച്ഛനും അമ്മയും? ആ കണ്ടിട്ടുണ്ട്. കോളേജിലും പിന്നെ അരങ്ങേറ്റത്തിനൊക്കെ ഇവർ കണ്ടിട്ടുള്ളൂ. ഞാൻ പുറത്ത് പ്രോഗ്രാമിന് പോകുമ്പോൾ രാത്രിയാകാനും ഇവർക്ക് വരാൻ പറ്റാറില്ല. ഞാൻ ഹോസ്റ്റലിലല്ലേ നിൽക്കുന്നത്. ഇവർക്ക് സ്റ്റേ ചെയ്യാനൊരു സ്ഥലമില്ലാത്ത കാരണം അവർക്ക് എല്ലാ പ്രോഗ്രാമും കാണാൻ പറ്റിയിട്ടില്ല. നമ്മുടെ നാട്ടിൽ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഒരിക്കൽ ഒരു ചാൻസ് തോന്നിക്കുറുമ്പക്കാവിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പെട്ടെന്നൊരു പറച്ചിലായ കാരണം അവർക്ക് അതിനുള്ളൊരു അവസരം കിട്ടിയില്ല. നെക്സ്റ്റ് ഇയർ നോക്കാമെന്ന് പറഞ്ഞിരുന്നു. നമ്മുടെ നാട്ടിൽ കണ്ടുറുമ്പ തോന്നിയുറുമ്പക്കാവ് അമ്പലത്തിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നമ്മളെ നാട്ടിലും കൂടെ അറിയാൻ വേണ്ടിയിട്ട്. എത്ര ചിലവ് വരും നമുക്ക് ഏകദേശം ഒരു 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 കളി നടത്തണമെങ്കിൽ? ഏറ്റവും മിനിമം 25,000-30,000 ഉള്ളിലാണ്. നമ്മൾ പഠിച്ചു വരുന്ന കുട്ടികളായ കാരണം ഒന്നുകൂടെ ഫേമസ് ആയ ആർട്ടിസ്റ്റുകൾക്ക് അതിനനുസരിച്ചിട്ട് റേറ്റ് കൂടും. കഥകളിയിൽ ഏറ്റവും ഇഷ്ടം തോന്നിയ കഥ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എല്ലാ കഥകളും ഇഷ്ടമാണ്. എനിക്കൊന്നും കൂടെ ദുശ്ശാസനൻ്റെയൊക്കെ ആ ഒരു വരവിനോടൊക്കെ ഇഷ്ടം. ഒന്നും കൂടെ ഗാംഭീര്യമുള്ള വേഷമായ കാരണം വേഷത്തിൽ എനിക്കതാണ് ഇഷ്ടം. കഥയല്ലതും ഓക്കെയാണ്. വേഷം വേഷത്തിൽ ആരെങ്കിലുമൊക്കെ നല്ല അഭിപ്രായങ്ങൾ എപ്പോഴും പറഞ്ഞതായിട്ട് മനസ്സിലുണ്ടോ? ആ ഉണ്ട്. കോളേജിൽ ഞാൻ ലവണാസുരോധം ചെയ്തിരുന്നു. അപ്പോൾ ലവനായിട്ടാണ് ഞാൻ വേഷം ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഒരു പ്രത്യേക ഇഷ്ടം തോന്നി, വേഷം കെട്ടിയ ഭംഗിയുണ്ടാവും എന്നൊക്കെ ഒരു അഭിപ്രായം കേട്ടായിരുന്നു. എക്സ്പ്രഷൻസൊക്കെ ഓക്കെ എന്നൊക്കെ ഒരു അഭിപ്രായം വന്നിരുന്നു. ആരാണ് കൂടുതൽ സഹായിച്ചിട്ടുള്ളത് ഈ മേഖലയിൽ? എൻ്റെ HOD രാധാകൃഷ്ണൻ സാറാണ് ഏറ്റവും കൂടുതൽ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. എല്ലാ പ്രോഗ്രാമിക്കും എന്നെ സാറാണ് കൊണ്ടുപോയി കൊണ്ടുപോയൊക്കെ ചെയ്യാറും. ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ സാറാണ്. പനമ്പാട് കുന്നത്തുപറമ്പിൽ വിശ്വനാഥൻ്റെയും ഷീബയുടെയും മകളാണ് വിസ്മയ. റിയൽ മീഡിയ ന്യൂസ്.